എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ടേസ്റ്റിയും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ ഓട്സ് വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സ് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന റെസിപ്പിയായത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് വീഡിയോയിലൂടെ കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ പുതുതായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോവുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മാത്രമേ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് ഫോണിൽ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്ത എള്ളും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ചേർത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്കിതിൽ നിന്ന് കുറച്ച് എള്ളും ഒന്ന് മാറ്റി വയ്ക്കാം. അത് നമുക്ക് ലാസ്റ്റ് നമ്മളുടെ ഈ ഒരു റെസിപ്പി ലാസ്റ്റ് ആവുന്ന സമയത്ത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കുറച്ചൊന്ന് മാറ്റിയെടുക്കാം. അതിനുശേഷം ബാക്കി കുറച്ച് നെയ്യ് തന്നെ കിടന്നോട്ടെ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നട്ട്സൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ ബദാമും കാഷ്യുമാണ് ചേർത്തേക്കുന്നത്. തീരെ പൊടിയായിട്ടൊന്നും അരിയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ചേർക്കുന്നേ ഉള്ളൂ. അങ്ങനെ ചെയ്ത് നമുക്ക് ലാസ്റ്റ് ഇത് പൊടിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇതോടെ ഒന്ന് ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിഷ്ടമുള്ള നട്ട്സൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നട്ട്സ് ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വരണം. അതിനുശേഷം നമുക്കിതിലേക്ക് 1 കപ്പ് ഓട്സ് ചേർത്ത് കൊടുക്കാം. ഓട്സ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഇത് നമുക്ക് വറുത്ത് കിട്ടും. അപ്പോൾ നിങ്ങൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. നന്നായിട്ട് വറുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ചൂട് മാറാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഇവിടെ നമ്മുടെ നട്ട്സും അതുപോലെ ഓട്സൊക്കെ നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് ചൂട് മാറാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് പെട്ടെന്ന് ചൂട് മാറാനായിട്ട് ഞാനൊരു വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. നന്നായിട്ട് ഉണങ്ങിയ മിക്സിയുടെ ജാർ വേണം എടുക്കാനായിട്ട്. അതിലേക്ക് നമുക്ക് ഓട്സിൻ്റെ മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 5 ഈന്തപ്പഴം കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് പഞ്ചസാരയും ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ശർക്കര ചേർക്കുന്നേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ബൗളിലേക്ക് മാറ്റിയ ശേഷം കൈ വെച്ച് നമ്മൾ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കാരണം കുറച്ച് കട്ടയായിട്ട് കിടക്കും നമ്മളുടെ ഈ ശർക്കരയൊക്കെ ചേർത്തൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട്. അപ്പോൾ കൈ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വീണ്ടും ഒന്നുകൂടെ മിക്സ് ചെയ്ത് പൊടിച്ചെടുക്കണം. നമ്മൾ ആദ്യം എള്ള് വറുത്ത് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കണം. കൈ വെച്ചിട്ട് തന്നെ നമ്മളിത് മിക്സ് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ ഇത് ഒരുപോലെ എല്ലായിടവും നന്നായിട്ട് മിക്സായി കിട്ടുകയുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് കൊടുക്കാം. പാലൊഴിക്കുമ്പോൾ നമ്മൾ ഒത്തിരി പാലങ്ങ് ഒഴിക്കരുത്. 1 ടേബിൾ സ്പൂൺ പാല് മതിയാകും. എന്നിട്ട് നമ്മൾ വീണ്ടും നന്നായിട്ട് കുഴച്ചെടുക്കണം. പാലും കൂടെ ചേർക്കുമ്പോഴത്തേക്കിന് ഇത് നന്നായിട്ട് കുറച്ചുകൂടെ ലൂസായി കിട്ടും. അപ്പം ഈ ശർക്കരയും എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളുടെ മിക്സ് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂണിൽ നെയ്യൊക്കെ തടവിയിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ മുകൾ വശമൊക്കെ ഒന്ന് നന്നായിട്ട് ലെവലായി കിട്ടും. അതിനുശേഷം നമുക്ക് ചൂട് മാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ചൂട് മാറിയതിന് ശേഷം ഒരു കത്തി വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. മധുരം ഉള്ളതുകൊണ്ട് അവർക്കൊക്കെ കഴിക്കാൻ ഒത്തിരി ഇഷ്ടമാകുകയും ചെയ്യും. ഈ റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണാം. അതുവരേക്കും ബൈ. താങ്ക് യു.